നല്ല മഴയല്ലേ, എന്നും മഴയല്ലേ. അപ്പം ഞാൻ കുറച്ച് മഴ ഓർമ്മകൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചേ. ചെറിയൊരു കഥ, ചെറിയ ചെറിയ ഓർമ്മകൾ, ചെറുപ്പം മുതലുള്ള കുറച്ച് ഓർമ്മകൾ. ചാറ്റൽ മഴയ്ക്ക് പ്രത്യേക ഭംഗിയാണ്, ശാന്ത സൗന്ദര്യം. വെറുതെ അങ്ങനെ നോക്കിയിരിക്കണം അല്ലേ. എന്നാൽ കുറച്ചുകൂടി കനത്താലോ മഴ, ചന്നം പിന്നം പെയ്യുന്ന മഴ. അതിലോടിക്കളിക്കാൻ എന്ത് രസമായിരുന്നെന്നോ. ഒരു കുടയിൽ ചേച്ചിയും ഞാനും അങ്ങോട്ടാടി ഇങ്ങോട്ടാടി, ഒടുവിൽ 2 പേരും നനഞ്ഞ് പള്ളിക്കൂടം വിട്ട് വരുന്നത്. ചാണകം മെഴുകിയ ഓലമേഞ്ഞ മേൽക്കൂരയുള്ള ഞങ്ങളുടെ ചെറിയ വീട്. വീടിൻ്റെ ഇറയത്ത് നല്ല മഴയിൽ വെള്ളം ഇങ്ങനെ വന്ന് വീഴും അല്ലേ, കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവിടെ പോയിരുന്ന്, നനഞ്ഞല്ലേ വരുന്നേ, അപ്പോൾ അവിടെ നിന്ന് തന്നെ കുളിച്ച് വീടിൻ്റെ പുറകുവശത്ത് പോയിട്ട് ഉടുപ്പ് മാറി വരുമ്പോഴത്തേക്കും അമ്മ വിളിച്ചു പറയും, മതി മഴ നനഞ്ഞത്, വേഗം കയറി വാ, പനി പിടിക്കും എന്നും അമ്മ പറയുമ്പോഴത്തേക്കും ഞങ്ങൾ വേഗം കയറി വരും. അപ്പോഴത്തേക്കും അമ്മ ചൂടുള്ള കട്ടൻ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ കാപ്പി എടുത്ത് വീടിൻ്റെ മുൻവശത്ത് നീളൻ വരാന്തയിൽ അറ്റത്തിട്ടിരിക്കുന്ന ബെഞ്ചിൽ പോയിരുന്ന് മഴയിലേക്ക് നോക്കി അന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പറയും. ഇനി കോളേജ് ഹോസ്റ്റലിൽ 5 പേരാണ്. കൂട്ടുകാരൊക്കെ മിക്ക ആഴ്ചയിലും തന്നെ വീട്ടിൽ പോകും. ഒറ്റയ്ക്കിരിക്കാൻ ഏറെ ഇഷ്ടമുള്ള ഞാൻ ജനലഴികൾക്കപ്പുറത്ത് തോരാതെ പെയ്യുന്ന മഴയെ നോക്കി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്നോട് തന്നെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അവസാന വർഷ MA പരീക്ഷയ്ക്ക് തലേന്ന് ദേവരാഗ സിനിമ കാണാൻ പോയി. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ പെരുമഴ. കുട എടുത്തിട്ടില്ല, ആരുടെയും കയ്യിൽ കുടയില്ല. നീളൻ പാവാടയിട്ട് എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് കൂടി ദേവരാഗം പാടി തകർത്ത് ഞങ്ങൾ. പരീക്ഷയുടെ തലേന്ന ആ മഴയ്ക്ക് സന്തോഷം, ഒപ്പം വേർപിരിയലിൻ്റെ വേദനയും ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം പോവുക പിറ്റേന്ന്. പിന്നെ ജോലി കിട്ടിയിട്ട് എരുമേലിയിൽ ജോലിക്ക് പോയിരുന്നപ്പോൾ ബസ് ഇറങ്ങി റബ്ബർ തോട്ടത്തിലൂടെ കുറേ നടക്കണമായിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ കാറ്റും മഴയും ഒക്കെ ആയിരിക്കും. മോന് ഗർഭാവസ്ഥയിലായിരുന്ന സമയത്ത് ഈ കാറ്റിലും മഴയിലും ഒക്കെ കൂടി പോകുമ്പോൾ ചെറിയ ഇരുട്ടും ഉണ്ടാവും, റബ്ബർ തോട്ടം. അപ്പോൾ ചെറിയ പേടി തോന്നും ഉള്ളിൽ. കനം വെച്ച് വരുന്ന വയറിൽ മെല്ലെ തലോടി മോനോട് പറയും, ഉണ്ണിവാവേ ഉറങ്ങല്ലേ, അമ്മയ്ക്ക് കൂട്ടിരിക്കണേ, അമ്മയ്ക്ക് പേടിയാവേലേ, അങ്ങനെ പറയും. പാലായിൽ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ നല്ല മഴയായിരുന്നു. വൈകുന്നേരം ചെറിയ ഇരുട്ടും ഉണ്ടാവും. പിന്നിലൂടെ വന്ന് പുതുതലമുറ പയ്യൻ അവൻ്റെ പുതിയ ബൈക്ക് കൊണ്ടുവന്നൊന്ന് ഇടിച്ചു നിർത്തി. അവന് മഴ കാരണം കണ്ണു കണ്ടില്ലത്രേ. എനിക്ക് മഴ കാണാൻ ഇനിയും ആയുസ് ബാക്കി. ചില മഴയോർമ്മകൾ.